ഹലോ, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കോഴിക്കോടൻ സ്പെഷ്യൽ ബിരിയാണിയാണ്. ചിക്കൻ ബിരിയാണിയാണ്, പൊരിച്ച കോഴി ബിരിയാണി. അപ്പോൾ ഇതെങ്ങനെയാണ് നമുക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മുടെ ബിരിയാണിക്ക് ഞാൻ ഏകദേശം ഒരു 1/2 കിലോയോളം ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നല്ലപോലെ കഴുകി വൃത്തിയാക്കി ചിക്കനിലേക്ക് ഒരു 3/4 സ്പൂണോളം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇത് അരച്ച പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1/4 സ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ 1 സ്പൂണ് അളവിൽ മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഇനി ചിക്കൻ ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടെ നമുക്കിതിലേക്ക് ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റ് നമ്മൾ ചേർത്തല്ലോ. അതിൽ 6 പച്ചമുളകും പിന്നെ കുറച്ചൊരു 10-12 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം നല്ലപോലെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു 1/2 മണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ആ ഒരു ടൈം കൊണ്ട് ഇതിലേക്ക് നല്ലപോലെ ഉപ്പ് എരിവൊക്കെ നല്ലപോലെ പിടിച്ചിട്ട് അപ്പോൾ അതിനുശേഷം നമുക്ക് നല്ലപോലെ വന്നിട്ട് വറുത്തെടുക്കാം. അപ്പോൾ 1/2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചിക്കൻ വറക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു വലിയ പാത്രം വെച്ചേക്കുന്നത് വെച്ചാൽ നമ്മൾ ദമ്മിടുന്ന പാത്രത്തിലേക്ക് തന്നെയാണ് ഞാൻ വറക്കാൻ എടുക്കുന്നത്. അപ്പോൾ ആ ഒരു എണ്ണയിൽ തന്നെ നമുക്ക് ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കിട്ടുക. അപ്പോൾ വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിൽ നമ്മൾ ചിക്കൻ വറക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചിക്കൻ വറക്കുന്ന വെച്ചാൽ ഫുള്ള് വേവുന്ന രീതിയിൽ വറുത്തെടുക്കണ്ട, ഒരു 1/4 ഭാഗത്തോളം വെന്ത് കിട്ടിയാൽ മതി. എന്നിട്ട് നമ്മുടെ ആ ചിക്കൻ്റെ എല്ലാ സ്ഥലവും നല്ലപോലെ ഒന്ന് മൊരിഞ്ഞും കിട്ടണം. ആ രീതിയിലാണ് നമ്മൾ ചിക്കൻ വറുത്തെടുക്കേണ്ടത്. ഫുൾ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ കരിഞ്ഞു പോകരുത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നല്ലപോലെ അതിൻ്റെ പുറം ഭാഗമൊക്കെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുകയും വേണം. എന്നാൽ കുറച്ച് വേവുകയും ചെയ്യണം. ബാക്കി വേവൊക്കെ നമ്മൾ ഉള്ളിയൊക്കെ വഴറ്റുന്നതിൻ്റെ കൂടെ ലാസ്റ്റ് മസാലയൊക്കെ ചേർത്തിട്ട് ബാക്കി നമുക്ക് അതിലിട്ട് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഫുള്ള് ചിക്കനും നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമുക്ക് അരിയൊക്കെ എന്നിട്ട് അളന്നെടുക്കാം. ഞാൻ ഇതേപോലെ വടിച്ചിട്ട് ഒരു ഗ്ലാസ് കണക്കാക്കി 6 ഗ്ലാസ്സാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് നല്ലപോലെ കഴിക്കുന്ന ഒരാൾക്കാണെങ്കിൽ 1 ഗ്ലാസ് അരി ഫുള്ള് വേണം, അതല്ലെങ്കിൽ കുറച്ച് ബാക്കി വരും. അപ്പോൾ ഞാൻ ഏകദേശം 6 ഗ്ലാസ് അരി ഇവിടെ എടുത്തിട്ടുണ്ട്. രാത്രിത്തേക്കാണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടുള്ള വെള്ളം എന്ന് വെച്ചാൽ നമ്മൾ 1 ഗ്ലാസ്സിന് 1.25 ഗ്ലാസ് എന്നുള്ള അളവിലാണ് ഞാൻ വെള്ളം എടുക്കുന്നത്. 1 ഗ്ലാസ്സിന് 1.25 ഗ്ലാസ്. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ലപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സ്റ്റേജ് മതി, ഇത്ര ആയാൽ മതി. ബാക്കി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സവാളയിലേക്ക് വഴറ്റുന്ന ടൈമിൽ ഇട്ട് കൊടുത്താൽ ബാക്കി നല്ലപോലെ വെന്ത് കിട്ടിക്കോളും. ഇനി നമുക്കിത് വറുത്ത് കോരി മാറ്റാം. എന്നിട്ട് ഈ എണ്ണയിൽ തന്നെ വേണം നമ്മുടെ സവാളയൊക്കെ വഴറ്റിയെടുക്കാൻ, ഈ ചിക്കന് വേണ്ടിയിട്ടുള്ള മസാല. അപ്പോൾ കോഴിക്കോട് ഭാഗത്തേക്ക് മസാലയ്ക്ക് പറയുന്ന കായം എന്നാണ് കേട്ടോ. അപ്പോൾ ഈ എണ്ണയിൽ തന്നെ നമുക്ക് കായത്തിനുള്ള ഉള്ളിയൊക്കെ വഴറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 4 മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ 1.5 സ്പൂണ് ബാക്കിയുള്ള അതും കൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉള്ളി ഒന്ന് വഴണ്ട് വരാൻ വേണ്ടിയിട്ടും മസാലയ്ക്കും കൂടെ ആവശ്യമായിട്ടുള്ള ഉപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചിക്കനിൽ വറക്കാൻ ഉപ്പ് ചേർത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അത് നോക്കിയിട്ട് രണ്ടിനും പാകത്തിന് കണക്കായിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഒരു 1/4 സ്പൂണോളം ഏകദേശം ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പോരായെങ്കിൽ എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഉള്ളി സോഫ്റ്റ് ആവുന്നിടം വരെ ഒന്ന് വഴറ്റിയെടുക്കണം. ഉള്ളി നല്ലപോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഒരു പച്ചപ്പൊന്നും ഉണ്ടാവരുത്. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടത്തില്ല. നല്ലപോലെ വഴറ്റിയെടുക്കണം. ഇനി വേണ്ടത് ഒരു മീഡിയം സൈസ് 3 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ തക്കാളി വെന്ത് അലിഞ്ഞ് സോഫ്റ്റായി വരുന്നിടം വരെ ഇതൊന്ന് വഴറ്റി കൊടുക്കണം. എന്നാലാണ് നമ്മുടെ ആ മസാലയ്ക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. നല്ലപോലെ അലിഞ്ഞ് കിട്ടണം തക്കാളിയൊക്കെ. അപ്പോൾ നമ്മുടെ തക്കാളി നല്ലപോലെ അലിഞ്ഞിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇനി ചിക്കനും കൂടെ ഇട്ടതിന് ശേഷം നമുക്ക് ഈ മസാലയും ചിക്കനും ഒക്കെ ആയിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ
നമ്മുടെ ഈ മസാലയിൽ കിടന്നിട്ടാണ് ചിക്കൻ്റെ ബാക്കി വേവ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ബിരിയാണിക്ക് തക്കാളിയും പിന്നെ അതുപോലെ തൈരുമാണ് ആ പുളി കിട്ടുന്നത്. അപ്പോൾ തക്കാളിയുടെ ഒരു പുളിയാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടത്. പിന്നെ ഒരു മീഡിയം സൈസിൽ പുളിയുള്ള തൈരും കൂടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ഏകദേശം 1 കപ്പോളം തൈര് നമ്മുടെ മസാലയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓവർ പുളിയല്ല, എന്നാലും അത്യാവശ്യം പുളിയുള്ളൊരു തൈരാണ് വേണ്ടത്. അപ്പോൾ ഇതും കൂടെ നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ തൈരിലൊക്കെ നല്ലപോലെ ചിക്കൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കുന്നത് ഒരു 1/2 സ്പൂണ് ഗരം മസാല പൊടിച്ചതാണ്. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് നമ്മുടെ ചിക്കൻ ബിരിയാണി മസാലയാണ്, ബിരിയാണി മസാല. അത് നമുക്ക് ബിരിയാണി മസാല ഒരു ഏകദേശം ഒരു 1.5 സ്പൂണോളം, ഞാൻ ചെറിയ സ്പൂണാണ്, 1.5 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കൂടുതൽ അളവാണെങ്കിൽ അതിനനുസരിച്ച് കൂട്ടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ നമുക്ക് ഏകദേശം 1/2 കിലോളം ഉള്ളല്ലോ, അപ്പോൾ അതിന് ഈ ഒരു പാകം കണക്ക് മതി. അപ്പോൾ അതും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ ഉപ്പ് പോരായെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് കുറച്ചൊരു ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പോൾ ഞാനൊരു 1/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടെ ആയിക്കഴിഞ്ഞാൽ നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് മല്ലിയിലയും പുതിനയിലയും അതും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു ചെറുനാരങ്ങയുടെ പകുതി മുറിൻ്റെ ജ്യൂസാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. പകുതി നാരങ്ങ കഷ്ണത്തിൻ്റെ ജ്യൂസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതുപോലെ തന്നെ ഒരു പിടി മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ മല്ലിയിലയും പുതിനയിലയും ചേർത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഇനി പുതിനയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കാം. എന്നിട്ട് ചെറിയ തീയിൽ ഇത് മൂടി വെച്ചിട്ട് നമുക്ക് ചെറിയ തീയിൽ വേവിച്ചെടുക്കാം. ചിക്കൻ്റെ 3/4 ഭാഗത്തോളം വേവായിട്ടുള്ളല്ലോ, അപ്പോൾ ബാക്കിയും കൂടെ ആവാൻ വേണ്ടിയിട്ട് ചെറിയ തീയിൽ അടച്ചു വെച്ചാൽ നല്ലപോലെ ചിക്കൻ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഈ മസാലയൊക്കെ നല്ലപോലെ ചിക്കനിലേക്ക് പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റും കിട്ടും. ഞാൻ ഫുള്ള് വേവിച്ചിട്ട് തന്നെയാണ് ദമ്മിടാറ്. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വെക്കാം. എന്നിട്ട് ഇത് വേറെ അടുപ്പിലേക്ക് വെച്ചിട്ട് ചെറിയ തീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഈ ഒരു ടൈം കൊണ്ട് നമ്മുടെ ചോറിന് ആവശ്യമായിട്ടുള്ള ഉള്ളിയൊക്കെ നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ ബിരിയാണിക്ക് വെക്കുമ്പോൾ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കുന്ന പോലെ തന്നെ അരിയിലേക്ക് സവാളയൊക്കെ വഴറ്റിയിട്ട് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ നമ്മുടെ ചോറിനൊരു പ്രത്യേക ടേസ്റ്റാണ് കിട്ടുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് വേറൊരു പാത്രം വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഒരു 3-4 സ്പൂണോളം നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് നമ്മുടെ ചോറിന് വേണ്ടിയിട്ട്. അതേ അളവിൽ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയല്ല, സൺഫ്ലവർ ഓയിൽ, ഏതെങ്കിലും ഒരു കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരു 3 കഷ്ണം പട്ട ചെറുതായിട്ട് ഞുറുക്കിയിട്ടതാണ്. അതേപോലെ ഒരു 4 ഗ്രാമ്പൂ അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു 4 ഏലക്ക, അത് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇടുന്നത് 2 ബേ ലീഫാണ്, അത് നമുക്ക് ഈ നെയ്യിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർക്കുന്നത് പെരിഞ്ജീരകമാണ്, ചെറിയ ജീരകമല്ല, പെരിഞ്ജീരകമാണ്. അതൊരു 1.5 സ്പൂണോളം പെരിഞ്ജീരകം ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ പെരിഞ്ജീരകം ഈ നെയ്യിൽ കിടന്നിട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മുടെ ചോറിനൊക്കെ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഇനി ഈ ടൈമിൽ വേണമെങ്കിൽ വലിയ കുരുമുളകില്ലേ അത് പൊടിക്കാതെ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇട്ടിട്ടില്ല. ഇനി നമ്മുടെ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ്. അപ്പോൾ ഇതും കൂടെ ചേർത്തിട്ട് നമ്മുടെ സവാളയൊക്കെ നല്ല സോഫ്റ്റ് ആവുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഈ രീതിയിൽ നമ്മൾ റൈസ് ഉണ്ടാക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ ചോറിന് തന്നെ പ്രത്യേക ഒരു രുചിയാണ്. ഇടയ്ക്ക് നമ്മുടെ ചിക്കനും ഒന്ന് ഇളക്കി കൊടുക്കുക. ചെറിയ തീയിലല്ലേ വെച്ചിട്ട്, അതുകൊണ്ട് ഇളക്കി കൊടുക്കുക. എല്ലാ സൈഡിലും മസാലയൊക്കെ പിടിച്ച് വേവുന്ന രീതിയിൽ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ നമ്മുടെ സവാളയൊക്കെ ഏകദേശം ഒന്ന് സോഫ്റ്റായി വരുന്നുണ്ട്. ഇനി ഞാൻ നേരത്തെ അരി കഴുകി, നമ്മൾ അളന്ന് വെച്ചിരുന്ന അരി കഴുകിയിട്ട് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള കണക്കാക്കിയുള്ള വെള്ളം ഇതേ പാത്രത്തിൽ ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെക്കാനുള്ള പാത്രമാണ്, അതിലേക്ക് ഞാൻ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തിലേക്ക് നമ്മൾ വഴറ്റിയ ഉള്ളിയെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ, 1 ഗ്ലാസ്സിന് 1.25 ഗ്ലാസ് വെള്ളമാണ് എടുത്തിരുന്നത്. അതാണ് ചൂടുവെള്ളം ഈ ചെമ്പിലേക്ക് ഒഴിച്ചിരുന്നത്. അതിലേക്കാണ് നമ്മൾ നെയ്യും ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുന്നത്.
അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ നമുക്ക് ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് ഒരു ചെറിയൊരു തിള വെള്ളത്തിന് വരുമ്പോഴത്തേനും നമ്മൾ കഴുകി ഊറ്റി വെച്ചിരുന്ന അരി നമ്മൾക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നല്ലപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് റൈസ് കുക്കറിലേക്ക് മാറ്റി വെക്കാം. ഇനി ഈ സമയം ചോറൊന്ന് വെന്തോട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് നമ്മുടെ അണ്ടിയും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കാം. അതേപോലെ ചോറിന് മുകളിൽ ദം ഇടുന്ന ടൈമിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള സവാളയും നമുക്കൊന്ന് വറുത്തെടുക്കാം. ഇത് അണ്ടിയും മുന്തിരി സവാളയൊക്കെ നമ്മൾ ദം ഇടുന്ന ടൈമിലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതും കൂടെ നന്നായിട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് ഓയിലും കൂടെ ഒഴിച്ചിട്ട് വേണം നമുക്ക് സവാളയൊന്ന് ഡാർക്ക് ബ്രൗൺ ആയിട്ട് വറുത്തെടുക്കണം. നമ്മുടെ അണ്ടിയും മുന്തിരിയൊക്കെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിലും കൂടെ ചേർത്തിട്ട് നമ്മുടെ സവാള നമുക്കൊന്ന് വറുത്തെടുക്കാം. ഒരു സവാള ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതും കൂടെ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കനും പാകത്തിന് വെന്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ചോറും ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ദമ്മിടാനാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ദമ്മിടുമ്പോൾ ഈ ചിക്കൻ്റെ മസാലേൻ്റെ മുകളിൽ വാഴയില നിരത്തി വെക്കും. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ അത് ചോറും ഈ മസാലയായിട്ട് മിക്സായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് കോരി എടുക്കാൻ എളുപ്പത്തിനാണ്. ഇങ്ങനെ വാഴയില ഇട്ടിട്ട് അവിടെ ഇവിടെയായിട്ട് ഹോൾസ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ വാഴയില ഇടയ്ക്കൂടെ ആവി നല്ലപോലെ ചോറിലേക്ക് കയറിയിട്ട് കറക്റ്റായിട്ട് എല്ലാ ഭാഗത്തേക്കും അതിൻ്റെ നല്ലൊരു മണവും പാകത്തിന് വേവും ഒക്കെ ചെയ്തോളും. അപ്പോൾ ഇതേപോലെ കത്തിയോ എന്തെങ്കിലും വെച്ചിട്ട് ഇതേപോലെ കുറച്ച് ഹോൾസ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് നമ്മുടെ ചോറ് ഇതിലേക്ക് നമുക്ക് 2 ലെയറായിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് ആദ്യം നമുക്ക് ചോറിട്ട് കൊടുക്കാം. ഇങ്ങനെ രീതിയിൽ ഇല വെക്കുമ്പോഴത്തേനും നമുക്ക് പിന്നെ ചോറും കഷ്ണമൊക്കെ മാറ്റിയെടുക്കാൻ എളുപ്പമാണ്. അപ്പോൾ ഞാൻ എപ്പോഴും ഈ രീതിയിലാണ് ചെയ്യുന്നത്. ഇനി നമ്മുടെ ചോറ് ഒരു ലെയർ ഫുള്ള് നമുക്ക് നല്ലപോലെ എല്ലാ രീതിയിലും കവർ ചെയ്തിരുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ ചോറ് ഒരു ലെയർ ഫുള്ള് ഇട്ടിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ ഇങ്ങോട്ടേക്കൊക്കെ ദമ്മിടാൻ നേരത്തെ ഒരു ഇല ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഒരു നീളത്തിലുള്ള കൈതേൻ്റെ ഒക്കെ ഇല പോലെ നീളത്തിലുള്ള ഇലയാണ്. അപ്പോൾ അത് ചെറുതായിട്ട് മുറിച്ചിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിടുമ്പോൾ നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെയാണ് നമ്മുടെ ചോറിന്. പിന്നെ ഇടുന്നത് നമ്മുടെ മല്ലിയിലയും പുതിനയിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് കൂടുതൽ ചേർത്താലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. ഇഷ്ടമില്ലാത്തവർ അതിനനുസരിച്ച് വിട്ടേക്കുക. ഇനി നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന സവാളയും അണ്ടിയും മുന്തിരിയും അതൊക്കെ നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് ശേഷം ഒരു 1/4 സ്പൂണോളം നമ്മുടെ ബിരിയാണി മസാല എടുത്തിട്ട് പുറമേ ഒന്ന് തൂവി കൊടുക്കുക. അന്നേരം നമ്മുടെ ചോറ് മിക്സ് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി കുറച്ച് നെയ്യ് ഈ ചോറിൻ്റെ മുകളിൽ നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ചൂട് തട്ടുമ്പോൾ ചോറിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആ നെയ്യൊക്കെ ഇറങ്ങി നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും ആ ബിരിയാണി മസാല എല്ലാം കൂടെ ചേരുമ്പോഴത്തേനും. അപ്പോൾ ഒരു ലെയർ ഇങ്ങനെ ആക്കിയിട്ടുണ്ട്. ഇനി അടുത്ത ലെയറും ഇതേപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യുക. അങ്ങനെ ഞാൻ സെക്കൻഡ് ലെയർ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 10-15 മിനിറ്റോളം ഞാൻ ദമ്മിലിടുന്നുണ്ട്. അത്ര ടൈം മതി, കാരണം നമ്മുടെ ചോറും വെന്തതാണ്, ചിക്കനും വെന്തതാണ്. അപ്പോൾ ഞാനൊരു 15 മിനിറ്റോളം ചെറിയ തീയിൽ ദമ്മിടുന്നുണ്ട്. ഞാൻ എപ്പോഴും ദമ്മിടുന്നത് ഒരു അലുമിനിയത്തിൻ്റെ അടപ്പ് വെച്ചിട്ട് അതിൻ്റെ മുകളിലാണ് പാത്രം കയറ്റി വെക്കുന്നത്. അപ്പം ഓവറായിട്ട് ചൂടായിട്ട് ഇതായിട്ടൊന്നും പോകത്തില്ല. അപ്പോൾ ഇങ്ങനെ ആകുമ്പോഴത്തേനും നമുക്ക് നല്ല കറക്റ്റ് ഇതിൽ കിട്ടുകയും ചെയ്യും. നമുക്ക് പേടിക്കാൻ വേണ്ട, കരിയോ അങ്ങനെയൊന്നും ഒരു ടെൻഷനും വേണ്ട. അപ്പോൾ ഈ രീതിയിലാണ് ഞാൻ എപ്പോഴും ദമ്മിടുന്നത്. അപ്പോൾ ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് ചോറ് ദമ്മായിട്ടുണ്ട്. ഈ ചോറ് നമുക്ക് വേറെ പാത്രത്തിലേക്ക് ആദ്യം കോരി മാറ്റാം. അപ്പോൾ ചോറ് മാറ്റി വാഴയില മാറ്റിയപ്പോൾ നമ്മുടെ മസാല കഷ്ണമൊക്കെ ഈ രീതിയിൽ, അപ്പോൾ സൈഡിലൊക്കെ ചോറ് വരും, അത് പ്രശ്നമില്ല. കഷ്ണവും കുറച്ച് മസാലയും കോരി മാറ്റിയതിന് ശേഷം ഈ കുറച്ച് മസാല പാത്രത്തിൽ തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം
കോരി മാറ്റിയ ചോറ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ വാഴയില വെച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇത് ഫുള്ള് ചോറായനെ. അപ്പോൾ നമുക്കിങ്ങനെ എടുക്കാൻ പാടാകും, നമുക്ക് മസാല കിട്ടൂല. ഈ കുറച്ച് ബാക്കി വെച്ചിരിക്കുന്ന മസാലയിലേക്ക് വേണം നമ്മൾ ബാക്കി മാറ്റി വെച്ച ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വേണം നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ആ മസാലയുടെ ടേസ്റ്റൊക്കെ ചോറിലേക്ക് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് നമ്മുടെ ചോറിന്. അപ്പോൾ ഇതേപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചോറൊക്കെ നല്ലപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. ആദ്യം നമ്മുടെ ഇറച്ചിയും പിന്നെ കുറച്ച് മസാലയൊക്കെ കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് ഉള്ളി ഞാൻ കുറച്ചാണ് എടുത്തേക്കുന്നത് വെച്ചാൽ എപ്പോഴും ഇവിടെ എടുക്കുമ്പോൾ കുറേ ബാക്കി വരും. അങ്ങനെ ഉള്ളി അധികം കഴിക്കലില്ല, അതുകൊണ്ടാണ് ഞാൻ അളവ് കുറച്ചത്. പക്ഷേ ഈ അളവിൽ കഴിച്ചാൽ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇനി നിങ്ങൾക്ക് കായം കുറച്ചല്ല മസാല കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഉള്ളിയുടെ അളവ് കൂട്ടിയെടുത്താൽ മതി. ഈ ഒരു അളവിലാകുമ്പോൾ അധികം വേസ്റ്റ് ആവത്തില്ല, കാരണം നമ്മുടെ ചോറിന് തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഒരു കറക്റ്റ് അളവിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കോഴിക്കോട് സ്പെഷ്യൽ പൊരിച്ച കോഴി ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അതോടൊപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ തൊട്ടടുത്ത് ബെല്ലൈക്കണും കൂടിയുണ്ട്, അതിൽ ഓൾ ആക്കി കൊടുക്കുകയാണെങ്കിൽ ഞാൻ തുടർന്നിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കും. അപ്പോൾ അടുത്ത ഒരു കിടിലൻ ഡിഷുമായി വീണ്ടും കാണുന്നിടം വരെ എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ ബൈ.